കുട്ടികൾക്ക് ഉണ്ടാവേണ്ട നല്ല പെരുമാറ്റത്തെ കുറിച്ചാണ്. അപ്പൊ നേരെ ക്ലാസ്സിലേക്ക് പോയാലോ? നല്ല പെരുമാറ്റത്തെ ഒന്നാമത്തെ കാര്യം, മുതിർന്നവരെ ബഹുമാനിക്കുകയും വേണം. ചെറിയവരെ സ്നേഹിക്കണം. നമ്മളിനെക്കാട്ടി മൂത്തവരെ നമ്മൾ കണ്ടാൽ എഴുന്നേറ്റ് നിൽക്കണം. രണ്ടാമത്തെ കാര്യം, കളവ് പറയാനേ പാടില്ല. സത്യം മാത്രമേ പറയാൻ പാടുള്ളൂ. മൂന്നാമത്തെ കാര്യം, നമ്മൾക്ക് മറ്റുള്ളവരുടെ സഹായം കൂടിയേ തീരൂ. അതുകൊണ്ട് നമ്മൾ ചോദിക്കും, പ്ലീസ് ദയവ് ചെയ്ത്. നാലാമത്തെ കാര്യം, നമ്മളെ ആരെങ്കിലും സഹായിച്ചാൽ നമ്മൾ പറയും നന്ദി, ഇംഗ്ലീഷിൽ താങ്ക് യു. ഞാൻ ഇന്ന് പറഞ്ഞ നല്ല കാര്യങ്ങൾ കൂട്ടുകാരുടെ ജീവിതത്തിൽ പകർത്തണം. കൂട്ടുകാരെ, ഈ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യാം.